ഹായ് ഹലോ എവ്രിവൺ, എല്ലാവർക്കും ഫോട്ടോഗ്രാഫിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബാച്ചിലേഴ്സിനെ പറ്റിയ ഒരടിപൊളി ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് നിങ്ങൾ ആരും ഇത്രയും സിമ്പിളായിട്ടൊരു ചിക്കൻ റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടായിട്ടുണ്ടാവില്ല. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ, വളരെ കുറഞ്ഞ ടൈം മാത്രമേ വേണ്ടൂ, പക്ഷെ അതിൻ്റെ ടേസ്റ്റ് ആണെങ്കിലോ അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ചിക്കൻ റെസിപ്പി സിമ്പിൾ ആൻഡ് ക്വിക്ക് ആയിട്ടുള്ള ഈ ചിക്കൻ റെസിപ്പി ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വേറെ ഒരു ഇൻഗ്രീഡിയൻസും ഞാൻ വെച്ചിട്ടില്ല അല്ലേ. അതിനർത്ഥം വേറെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, 1 ടേബിൾ സ്പൂൺ ആണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി എരിവ് വേണമെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ അത് ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പൊടികൾ കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വെളിച്ചെണ്ണ ഞാനൊരു 2 ടേബിൾ സ്പൂൺ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ചിക്കൻ മിക്സ് ചെയ്തൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 1/2 hour വെക്കണം. അപ്പം നിങ്ങൾക്ക് എത്ര ടൈം വെക്കുന്നോ അത്രയും നല്ലതാണ്. ഇനിയിപ്പോൾ കുറച്ച് സമയം വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ച് ടൈം വെക്കുകയാണെങ്കിൽ ആ ഉപ്പും മുളകൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് നല്ലപോലെ പിടിക്കും. ഇനി നമുക്കിതൊരു 1/2 hour ഫ്രിഡ്ജിൽ ഒന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അപ്പോൾ നമ്മൾ മാരിനേഷനൊക്കെ കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ കുക്ക് ചെയ്യാനുള്ള പാനിലേക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ, നമ്മളൊരു 1/2 hour കഴിഞ്ഞിട്ടാണ് ഇതെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ ഡയറക്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേറെ മസാലകളുടെയോ അല്ലെങ്കിൽ ഓൾ സ്പൈസസിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഡയറക്റ്റ് നമ്മൾ ആ ചിക്കൻ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി തീ ഒന്ന് കൂട്ടി വെച്ചോ. തീ നല്ല പോലെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി അതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് കുക്കാവുന്ന വരെ, അല്ലെങ്കിൽ ആ പുറം ഭാഗം ഒന്ന് കളർ ചേഞ്ച് ആവുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരു 5 മിനിറ്റ് തീ കൂട്ടി വെച്ച് നല്ല പോലെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ പുറമേ ഒരു കളർ ചേഞ്ച് ആയിട്ട് കിട്ടും. അപ്പോൾ ചിക്കനൊക്കെ കളറൊക്കെ മാറി റെഡിയായി ചെറുതായി വെള്ളം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമ്മൾ ഇതിലേക്ക് നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നാളികേരം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു 1 പിടി 1.5 പിടിയോളം നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളികേരത്തിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടമാണ്, എത്രത്തോളം വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതേപോലെ തന്നെ 1 പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കൻ ഒന്ന് വേവാൻ വേണ്ടി അനുവദിക്കുക. അപ്പോൾ ഇതിൽ വേറെ ഒരു പൊടികളോ അല്ലെങ്കിൽ വേറെ സബോളയോ തക്കാളിയോ ഒന്നും വഴട്ടേണ്ട ആവശ്യമോ ഒന്നുമില്ല. ജസ്റ്റ് ഈ നാളികേരവും കറിവേപ്പിലയും മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം അതിലേക്ക് കുറച്ചും കൂടി നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ നാളികേരം അതിൽ കഴിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ശരിക്കും 1 പിടിയാണ് അതിൻ്റെ കണക്ക്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ കൊടുക്കാം. ഇനി ഞാനതൊന്ന് കവർ ചെയ്ത് ഫ്ലെയിം ലോ ആക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അതിൽ എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എത്രത്തോളം നമുക്ക് ഡ്രൈ ആക്കി എടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മുടെ റെസിപ്പി ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി അതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടി മിക്സ് ചെയ്ത് ഞാൻ അതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുകയാണ്.
അപ്പോൾ ഞാനിത് അത് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എത്രത്തോളം ഡ്രൈ ആവുന്നോ അത്രത്തോളം ടേസ്റ്റും കൂടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചിക്കൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. അത്രയും സിമ്പിളാണ്, അത്രയും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. പക്ഷേ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ബാച്ചിലേഴ്സിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.